Good afternoon. Teaching learning process in effective akamandi use in the audio visual aids. Audio visual aids in a moon categorize audio aids, visual aids, audio visual aids. Audio aids in the learner endana padkina the nalade, curt to kunde, mansilakamatu, adana audio aids. In a visual aids lanagle endana padkina the nalade, kandu kunde, learner ka mansilakamatu, adana. Visual aids. This audio visual aids ilanengil kandu kondum kettu kondum endanu padikkunnu ennallathu manasilakkan learnerinu pattu. Ini namukku picture as a audio visual aid adu enginaa ennallathu nokkam. Picture visual aids ilanu varunnathu. Picture na koodande blackboard chart etc idokka visual aid il ulpadna sadhanam. Using pictures as visual aid is a great way to illustrate the major topics that will be taught. This visual aids helps the learner see what they are learning. In our picture and advantages, noka. This picture is full, everyday, easily accessible. Easy item. Book, magazine, newspaper, catalogs, calendars, all of them are picture. That's why we have to do this. Easy item. Access is the same. Pictures provide a more realistic interpretation of verbal symbols. This verbal symbols in the more realistic interpretation aayittu namukku picture na kaanan pattum. Next varunnathaanu picture nu vacha especially those which are large and colorful nalla large aayittulladum colorful aayittulla pictures okke aanengile it motivates students and relate an action or depict a story. Naalamathaanu printed materials are adaptable to many purposes and they may be used in any lighted environment. Nammal edu purpose nu vendittanengilum namukku printed materials upayogikkan pattum. Idu idinte vera advantage endha nu vachal namukku edho oru lightilum ee printed materials ee pictures namukku upayogichu namukku kuttikala padipikkan pattum. Nalamthana, pictures are easy to use and can be easily carried from place to place and not require any equipment or electricity. I pictures namukku easily evida venengilum kondu povan pattum. Idine or electricity inde or equipment inde onnu avashyamilla namukku easy aayittu evidakku venengilum carry cheyan pattuna onnaanu pictures. Pictures are relatively inexpensive to produce and can be reused. Pictures and the poduve inexpensive aayittulla daana pictures pinne namukku venengile vera oru chapter edukkum ide same picture thane venengile namukku reuse cheyan pattum. Next limitations of pictures aanu namukku adu nokkam. Pictures poduve engeniya nu vachal generally small aayirikkum cheriya pictures aayirikkum adaanu onnamatha limitation. Pinna next varunnathaanu ippom nammala paper inde quality valare mosha anengile ippom nammal care nallona adu care cheedittillengile adu enda keeri povano alle damage aavano saadhyade undu. Ippo chalappo nammal oru picture illulla actual size aayirikkilla real size. Appo, there could be misinterpretation in the size or perspective of the picture. Choosing the right picture could be a problem for some teachers. Some pictures cannot depict the totality of the message intended to be presented by the teacher. നമ്മൾ പഠിപ്പിക്കുന്ന ഒരു പാഠഭാഗത്തിനെ ആപ്റ്റ് ആയിട്ടുള്ള പിക്ചർ കിട്ടാനെ ചില ടീച്ചേഴ്സിനെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. ഇപ്പോ നമുക്ക് ഒരു പിക്ചർ കിട്ടിയാൽ തന്നെയും അത് ആ ഒരു പഠിപ്പിക്കുന്ന ആ ഒരു പാഠഭാഗത്തിന്റെ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മീനിംഗ് ഒരു മെസ്സേജ് ആ പിക്ചറിലൂടെ കൊടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്നും വരില്ല. ഇത്രയാണ് പിക്ചേഴ്സിന്റെ പ്രത്യേകതകൾ ക്യാരക്ടറിസ്റ്റിക്സ്. Next, we will talk about audio aids. Audio CD.
ഓഡിയോ സി ഡി കൂടാണ്ട് ടേപ്പ് റെക്കോർഡറും റേഡിയോ ഒക്കെയാണ് ഓഡിയോ എയ്ഡ്സിൽ പെടുന്ന മറ്റുള്ളവ. ഇതാണ് ഓഡിയോ സി ഡി. ഓഡിയോ കോമ്പാക്ട് ഡിസ്ക് ഓഡിയോ സി ഡി ഈസ് എ സ്റ്റോറേജ് ഡിസ്ക് ഇൻ വിച്ച് ഓഡിയോ ഈസ് സ്റ്റോർഡ് ഇൻ ഡിജിറ്റൽ ഫോമാറ്റ് ക്യാൻ ബി ആക്സസ്ഡ് ബൈ കമ്പ്യൂട്ടേഴ്സ് ആൻഡ് സി ഡി പ്ലെയേഴ്സ്. ഓഡിയോ കോമ്പാക്ട് ഡിസ്കിനെയാണ് നമ്മൾ ഷോർട്ടായിട്ട് ഓഡിയോ സി ഡി എന്ന് വിളിക്കുന്നത്. ഇതൊരു സ്റ്റോറേജ് ഡിസ്കാണ്. ഇതിൽ സൗണ്ട് ഡിജിറ്റൽ ഫോമിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കമ്പ്യൂട്ടറിലൂടെയും പിന്നെ സി ഡി പ്ലെയേഴ്സിലൂടെയും നമുക്കിത് ആക്സസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഓഡിയോ സി ഡീൻ്റെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് നോക്കാം. യൂസ്ഡ് ടു പ്ലേ ആൻഡ് സ്റ്റോർ സൗണ്ട് റെക്കോർഡിങ്സ്. ഓഡിയോ സി ഡി മെയിനായിട്ടും യൂസ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ സൗണ്ട് റെക്കോർഡിങ്സൊക്കെ സ്റ്റോർ ചെയ്യാനും അത് പ്ലേ ചെയ്യാനും വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. കമ്പൈലേഷൻ ഓഫ് ഇമ്മൻസ് എമൗണ്ട് ഓഫ് ഓഡിയോസ്. നമുക്ക് ഇതിൽ ധാരാളം ഓഡിയോസ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. യൂസ്ഡ് ആസ് ഡാറ്റ സ്റ്റോറേജ് ആൻഡ് റീപ്രൊഡക്ഷൻ ഡിവൈസസ് ഇൻ ടീച്ചിങ് ലേണിംഗ് പ്രോസസ്. ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടൂളാണ് ഓഡിയോ സി ഡീസ്. ഓഡിയോ സി ഡി ഒരു ഡാറ്റ സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എഡ്യൂക്കേഷണൽ സി ഡീസ് ആർ യൂസ്ഡ് ആസ് റെഫറൻസ് ടൂൾ ഫോർ സ്കോളേഴ്സ് ആൻഡ് സ്റ്റുഡൻസ്. ഈ സ്റ്റുഡൻസിനെ റെഫറൻസ് ആയിട്ട് ഈ എഡ്യൂക്കേഷണൽ സി ഡീസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. യൂസ്ഡ് ആസ് ടൂൾസ് ടു അഡ്വാൻസ് ലേണേഴ്സ് കമ്പ്യൂട്ടർ ലിറ്റററി സ്കിൽസ്. പിന്നെ നെക്സ്റ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഓഡിയോ സി ഡി ഒരു സോഴ്സ് ഓഫ് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ക്ലാസ്സിലിരിക്കുമ്പോൾ ഒരു മടുപ്പില്ലാണ്ട് ക്ലാസ് കേൾക്കാനും ഈ ഓഡിയോ സി ഡി ചിലപ്പോൾ സഹായിച്ചേക്കാം. ഈ ഓഡിയോ സി ഡീൻ്റെ വേറൊരു ക്യാരക്ടറിസ്റ്റിക്സ് എന്താന്ന് വെച്ചാൽ ഇതൊരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ്. ഓഡിയോ സി ഡി നമ്മൾ കേൾക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ആണ് ഓഡിയോ സി ഡി. ഇനി നമുക്ക് ഓഡിയോ സി ഡീൻ്റെ കുറച്ച് മെറിറ്റ്സ് നോക്കാം. ഇറ്റ് ക്യാൻ ബി യൂസ്ഡ് എഫക്റ്റീവ്ലി ഫോർ ടീച്ചിങ് പോയട്രി ആൻഡ് ഫണറ്റിക്സ്. നമ്മളിപ്പോൾ ക്ലാസ് റൂമുകളിൽ പോയട്രിയും ഫണറ്റിക്സ് ഒക്കെ പഠിപ്പിക്കുമ്പോൾ ഈ ഓഡിയോ സി ഡി യൂസ് ചെയ്താൽ അത് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ലേണേഴ്സിലേക്ക് എത്തിപ്പെടും. ക്യാൻ ഡു സം ഓഫ് ദ വർക്ക്സ് ഓഫ് ടീച്ചർ ആൻഡ് പ്രൊവൈഡ് അസിസ്റ്റൻസ് ടു ലേണർ വിത്തൗട്ട് പ്രസൻസ് ഓഫ് ടീച്ചർ. ഇപ്പോൾ ടീച്ചറെ പ്രസൻസ് ഇല്ലാത്തപ്പോൾ ഒരു ട്യൂട്ടറായിട്ട് വേണമെങ്കിൽ ഓഡിയോ സി ഡി യൂസ് ചെയ്യാൻ പറ്റും. ഒരു ലേണർക്ക് ഒരു അസിസ്റ്റൻസ് ആയിട്ട് ഓഡിയോ സി ഡിക്ക് മാറാൻ പറ്റും. പ്ലേസ് മേജർ റോൾ ഇൻ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ലേണിംഗ്. പ്രൊവൈഡ് ഇൻഎക്സ്പെൻസീവ് ആക്സസ് ക്വിക്ക് ആൻഡ് ഈസി സെർച്ച് മെക്കാനിസം ഫോർ ഡാറ്റാസ്. ഓഡിയോ സി ഡി പൊതുവെ ഇൻഎക്സ്പെൻസീവ് ആണ്. കൂടാണ്ട് ഡാറ്റാസൊക്കെ ക്വിക്കായിട്ടും ഈസി ആയിട്ടും സെർച്ച് ചെയ്യാൻ ആക്സസ് ചെയ്യാനും പറ്റും. ബെനഫിഷ്യൽ ഫോർ ഓൾ ലേണേഴ്സ് ആൻഡ് ഫോർ ഓൾ സബ്ജക്റ്റ് മാറ്റേഴ്സ്. ഇത് എല്ലാ സബ്ജക്റ്റ് മാറ്റേഴ്സിലുള്ള എല്ലാ ലേണേഴ്സിനും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു എയ്ഡാണ്. എറൗസ് ഇൻട്രസ്റ്റ് എമംഗ് ലേണേഴ്സ് ത്രൂ ഓഡിയോസ്. ഈ ഓഡിയോസിൽ കൂടെ ലേണേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് എറൗസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓഡിയോ സി ഡി സഹായകരമാകുന്നുണ്ട്. ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് പൊതുവെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഓഡിയോ സി ഡി നമ്മളെ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് നമുക്ക് മെറിറ്റ്സ് കഴിഞ്ഞ് ഇനി ഡിമെറിറ്റ്സ് നോക്കാം. ഓഡിയോ സി ഡീസ് പൊതുവെ വൺ വേ കമ്മ്യൂണിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ദർ ഈസ് നോ പേഴ്സണൽ കോണ്ടാക്ട് വിത്ത് ദ സ്പീക്കർ. സ്പീക്കറുമായിട്ടൊരു പേഴ്സണൽ കോണ്ടാക്ട് ഇപ്പോൾ ക്ലാസ്സിൽ നമ്മൾ ടീച്ചേഴ്സുമായിട്ട് നമ്മൾ ആ ഒരു ഇൻട്രാക്ഷൻ ഈ ഓഡിയോ സി ഡി കൂടെ നടക്കില്ല. ലിസ്ണിംഗ് ഫോർ എ ലോങ് ടൈം ജനറലി ഡിസ്ട്രാക്ട് ദ ലേണർ. ഇപ്പോൾ നമ്മൾ കുറേ സമയം ഓഡിയോ സി ഡി തന്നെയാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് ആ ഒരു ലേണിംഗ് പ്രോസസ്സിന് ഡിസ്ട്രാക്ട് സ്റ്റുഡൻറ്റ് ഡിസ്ട്രാക്റ്റ് ആയി പോവാൻ ചാൻസ് ഉണ്ട്.
ഇറ്റ് എൻകറേജസ് പാസീവ് ലേണിംഗ്. ഈ ഓഡിയോ സി ഡി പാസീവ് ലേണിങ്ങിനെയാണ് എൻകറേജ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ലാക്ക് ഓഫ് വിഷ്വൽസ്, നമ്മൾ വിഷ്വൽസിൻ്റെ ഒരു അഭാവം ഉള്ളതുകൊണ്ട് തന്നെ അത്ര ഈ വിഷ്വൽ എയ്ഡ്സ്, ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് പഠിക്കുന്ന അത്രയും എഫക്റ്റീവ് ഓഡിയോ എയ്ഡ്സിന് ആവാൻ പറ്റൂല. ലേണേഴ്സിൻ്റെ അറ്റൻഷൻ ഗെയിൻ ചെയ്യാനും ലേണേഴ്സിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കാനും പിന്നെ അതുവഴി ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് വളരെ എഫക്റ്റീവ് ആക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന എയ്ഡ്സാണ് ഓഡിയോ വിഷ്വൽ എയ്ഡ്സ്. താങ്ക് യു.